ഹായ് ഫ്രണ്ട്സ്, വണക്കം, വന്ദനം, നമസ്കാരം. ഇത് namulagam. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ് ഹാലോവീൻ ആഘോഷിക്കുന്നത്. അപ്പാർട്ട്മെൻറ്റിലുള്ളവരെല്ലാവരും കൂടി ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആരംഭിച്ച് അതിലെല്ലാവരെയും ഇതുപോലെ ഒരു കറക്റ്റ് ഒക്ടോബർ 31 ഹാലോവീൻ. പക്ഷേ ഒക്ടോബർ സാറ്റർഡേ സൺഡേ എപ്പോൾ നല്ല വെതറോ അപ്പോൾ നോക്കി ഒരു നാൾ ഇവർ ആഘോഷിക്കും. സോ കഴിഞ്ഞ 2 വർഷത്തിന് മുന്നാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു. ഇവിടെ എല്ലാം ആൾക്കാർ തിക്കി ആൾക്കാരുണ്ടായിരുന്നു. ഈ വർഷം ഇച്ചിരി കുറവാണ്. എല്ലാവരും വീടൊക്കെ മേടിച്ച് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയ്ക്കും കൂട്ടമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ പിള്ളേരെയൊക്കെ ഒരുക്കി അവരും പേരൻസും നല്ലോണം റെഡിയായി ഒരു നല്ലൊരു ആഘോഷം. കാരണം ഇവിടെ നമുക്ക് നോർമലായിട്ട് ഒരു സാധാരണ കല്യാണം ഒന്നും കാണില്ല. ഇതുപോലത്തെയൊക്കെ വിശേഷത്തിന് എല്ലാവരും വെളിയിൽ വരുന്നത്. സോ അതുകൊണ്ട് എല്ലാവരും ചേർന്ന് നല്ല ആഘോഷമായിരിക്കും കേട്ടോ. പിന്നാണെങ്കിൽ എല്ലാ പിള്ളേരെയും കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. പിന്നാണെങ്കിൽ ഒരു 3 വർഷത്തിന് മുന്നാടി ഇൻഡിവിജ്വൽ ഹൗസിലൊക്കെ സ്വന്തം വീടുള്ളവരൊക്കെ എങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് എങ്ങനെ ആഘോഷിക്കും എങ്ങനെ ഉള്ളതെന്ന് ഞാനാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ഒരു വീഡിയോ അല്ല ഫോട്ടോസ് ആഡ് ചെയ്യാവേ. പിന്നെ ഇതാണെങ്കിൽ ട്രങ്ക് ഓൺ ട്രീറ്റ് അതെന്ന് പറഞ്ഞാൽ കാറ് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്ന ഫോട്ടോ ആണെങ്കിൽ ട്രിക്ക് ആൻഡ് ട്രീറ്റ്. ഇതാണെങ്കിൽ ഈ സൺഡേ എടുത്ത വീഡിയോയാണ്. ആക്ച്വലി ഒക്ടോബർ 31 ഹാലോവീന്, പക്ഷേ ഈ സൺഡേ എല്ലാവരും പിള്ളേരെ വെച്ച് ആഘോഷിച്ച്. എന്നാൽ ചൊവ്വാഴ്ചയെല്ലാം സ്കൂളിനൊക്കെ പോകേണ്ടത്. അതുകൊണ്ട് ഇതാണ് ആ 3 years ബാക്കുള്ള ക്ലിപ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.